ഫ്രണ്ട്സ്, എല്ലാവർക്കും ട്രിക്കിൻ്റെ പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് നമ്മളെ കിളികളെ വെക്കുന്ന ഒരു ട്രാപ്പാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് നേരെ വീഡിയോട്ട് പോകാം. നമുക്ക് ഒരു കമ്പ് വേണം. ആദ്യം നമുക്ക് കുറച്ച് റബ്ബർ വേണം. പിന്നെ ഇതുപോലത്തെ മുളയാണ് വേണ്ടത്. നമുക്കൊരു 6 കമ്പ് വേണം. പിന്നെ ഒരു ഹാമറും വേണം. നമുക്ക് ഈർപ്പിയും വേണം. നമ്മളിവിടെ ഒന്ന് കുത്തണം. ഇതിപ്പോ നമ്മള് ഒരു പോസ്റ്റ് മാതിരിയാണ് ആക്കാൻ നോക്കുന്നത്. നമ്മളിപ്പോ ഒരു പോസ്റ്റ് മാതിരിയാണ് ഇവിടെ ഒന്നാണ് എടുക്കാൻ നോക്കുന്നത്. ഇവിടെ നമ്മളൊരു പോസ്റ്റ് ആക്കി വെക്കണം. നമ്മൾ ഇവിടെ ഇങ്ങനെ കെട്ടണം. നമ്മളിവിടെ 2 ഭാഗത്തും കെട്ടണം. നമ്മൾ ഇവിടെ ഈ പോസ്റ്റിന്റെ ഇപ്പുറത്തും അപ്പുറത്തും ഒന്ന് വെക്കണം. നമ്മൾ ഇങ്ങനെ 3 എണ്ണം കെട്ടിന്. ഇത് നമ്മൾ ഇവിടെ ഒന്ന് വെച്ചിട്ട് ഒന്നുകൂടി ചുറ്റണം. എന്നിട്ട് ഇവിടേക്ക് വെച്ചിട്ട് നമ്മൾ ഇവിടെ ഒരു കെട്ടിട്ടിട്ട് ഇവിടേക്ക് കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് ഒരു കമ്പെടുത്തിട്ട് നമ്മൾ ഇവിടേക്ക് വെക്കണം. ഇങ്ങനെ വെക്കുമ്പോൾ നല്ല പവറിൽ വെക്കണം. നമ്മൾ ഇവിടെ ഇങ്ങനെ ടൈറ്റാക്കി വെക്കണം. ചെറിയ തട്ട് തട്ടിയാൽ മതി. അവിടുത്തെ നമ്മൾ ഇങ്ങോട്ടാക്കി, അതുകൊണ്ട് കുറച്ച് പവർ ഉണ്ടാവും. നമ്മൾ ഇവിടെ ഒരു കെട്ടണം. ഈ കെട്ടെല്ലാം ഇളകാതെ നോക്കണം കേട്ടോ. കൈമൊക്കെ തെറിച്ച് നല്ല വേദന ഉണ്ടാവും. നമ്മളിവിടെ ഒരു കെട്ടുമ്പോൾ നമ്മളെ കാല് ഇവിടെ കുടുങ്ങിയാൽ കണ്ട് വലിയുമ്പോൾ ഇവിടെ മുറുകണം. അതുമാതിരിക്കത്തെ ഒരു കെട്ടണം. നമ്മൾ ഈർപ്പ് ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഒരു കാലുണ്ണത്തെ കെട്ടാണ് കെട്ടിയത്. നമ്മൾ കുറച്ച് ചോറ് ഇടാണ്. ഇവിടെ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലാണ് ഇട്ടിട്ടുണ്ട്. പുറത്തിട്ടാൽ റെഡി ആവില്ല. നമ്മളിതിൻ്റെ പ്രവർത്തനം പറയണത്, നമ്മൾ കിളി ഇവിടെ നിന്നിട്ട് ഇത് കഴിക്കുമ്പോൾ ഇതാണ്ട് ഇളകും. അത് ഇവിടെ വെക്കുമ്പോൾ ഇതാണ്ട് ഇളകും. അപ്പോൾ ഇതാണ്ട് വരികയും. നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തത് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള നോട്ടിഫിക്കേഷൻ ഒന്ന് എനേബിൾ ചെയ്തേക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എന്നാൽ എല്ലാവർക്കും ഗുഡ് ബൈ.